ചെറുപ്പം മുതലേ വരയ്ക്കാറുണ്ടെങ്കിലും റോസ് മരിയ സെബാസ്റ്റ്യൻ മൂന്നാം ക്ലാസ് മുതലാണ് പ്രൊഫഷണലായത്. പിന്നീട് ഇങ്ങോട്ട് വര തന്നെ വര. എംഎൽഎമാരെ വരച്ചതിന് പിന്നിലെ കഥ റോസ് തന്നെ പറയും. ബഹുമാനപ്പെട്ട മിനിസ്റ്റർ എം എം മണി സാറ് സ്കൂളിലെ ബസ് ഉദ്ഘാടനത്തിന് വന്നപ്പം പറഞ്ഞൊരു ഐഡിയ ആണിത്. അത് കഴിഞ്ഞ് 151 എംഎൽഎമാരുടെ ചിത്രങ്ങൾ വരച്ച് അവിടെ വെക്കാനൊരു അവസരം നൽകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വരച്ചു തുടങ്ങിയതാണ്. 20 ദിവസം കൊണ്ട് തീർത്തു. അത് കഴിഞ്ഞ് സാറിനോട് പറഞ്ഞു, സാറ് പടങ്ങളുമായിട്ട് നിയമസഭയിലേക്ക് വന്നേക്കാൻ പറഞ്ഞു. അത് അവിടെ സ്പീക്കർ സാറിൻ്റെയും പിന്നെ സാറന്മാരുടെയും പിന്നെ ഞങ്ങളുടെ ടീച്ചേഴ്സിൻ്റെയും ഒക്കെ ഇതിലൂടെ അവിടെ വെച്ചിരിക്കുകയാണ് ചെയ്തത്. 4 വർഷത്തിനിടയിൽ വരച്ചത് 4000-ത്തോളം ചിത്രങ്ങൾ. വിവിധ മാധ്യമങ്ങൾ ഇഷ്ടമാണെങ്കിലും ഇപ്പോൾ പ്രിയം പെൻസിൽ, സ്കെച്ച് എന്നിവയോടാണ്. ഓയിൽ പെയിൻറ് വരച്ചിട്ടുണ്ട് അക്കളിലേക്ക്. പിന്നെ ഏറ്റവും കൂടുതൽ പെൻസിലാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പിന്നെ വാട്ടർ കളർ മത്സരങ്ങൾക്ക് പോകാറുണ്ട്. പിന്നെ ഫേവർക്ക് വേണ്ടി തുണി ചെയ്യാറുണ്ട്. തുണി ചെയ്യുന്നതിന് സ്റ്റേറ്റിൽ പോയിട്ടുണ്ട്, എ ഗ്രേഡ് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഈ വാട്ടർ കളർ മെമ്മറി ഡ്രോയിങ് ഒക്കെ ജില്ലയിൽ ഫസ്റ്റ് ഒക്കെ കിട്ടിയിട്ടുണ്ട്. വരയെ വെറും വരയായല്ല കാണുന്നത്, ഭാവിയായി തന്നെ. കൂടുതലായിട്ടും പഠിക്കണമെന്നുണ്ട്. ഇപ്പം പുതിയൊരു പെയിൻറിങ് ഇറങ്ങിയിട്ടുണ്ട്, മ്യൂറൽ പെയിൻറിങ്. അത് പഠിക്കണമെന്ന് ഓർത്തിരിക്കണം, അത് പഠിക്കണം. ബാക്കി ഫേസൊക്കെ തന്നെ വരച്ചു കാണാൻ ഇഷ്ടം. ഇടുക്കിയിലെ കർഷകനായ സെബാസ്റ്റ്യന്റെ മകളാണ് റോസ്. അമ്മയും സഹോദരനും പിന്തുണയുമായി എപ്പോഴും ഒപ്പമുണ്ട്. ചെന്നൈയിൽ നടത്തിയ മാർഗഴി മഹോത്സവത്തിന്റെ ഭാഗമായാണ് റോസിന്റെ ചിത്രങ്ങൾ പ്രദർശിപ്പിച്ചത്. രാജാക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 7ാം ക്ലാസ്സുകാരിയാണ് റോസ് മരിയ. മാതൃഭൂമി ന്യൂസ്, ചെന്നൈ.